നിങ്ങളുടെ കുഞ്ഞുവാവ ഇടയ്ക്കിടയ്ക്ക് തുമ്മുന്നു എന്നും പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അമ്മയാണോ നിങ്ങൾ? ജലദോഷം പിടിച്ചോന്നും അല്ല കേട്ടോ. വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. കുഞ്ഞുവാവകൾ തുമ്മുന്നത് ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലക്സ് മെക്കാനിസത്തിന്റെ ഭാഗമായിട്ടാണ്. ഇത് ശരിക്കും കുഞ്ഞിന്റെ റിഫ്ലക്സ് ഒക്കെ കറക്റ്റ് ആണ്, നെർവസ് സിസ്റ്റം ഒക്കെ നന്നായിട്ട് ഡെവലപ്പ് ആയിരിക്കുന്നു, കുഞ്ഞ് തികച്ചും ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്, സെൻസ് ഓർഗൻസ് ഒക്കെ നന്നായിട്ട് ഫങ്ഷനിങ് ആണ് എന്ന് കാണിക്കുന്ന ഒരു റിഫ്ലക്സ് ആണ് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞ് തുമ്മുന്നത്. ഇതിന് യാതൊരു ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. കുഞ്ഞിന് ജലദോഷം പിടിച്ചതും അല്ല കേട്ടോ.